PLB's biology classes in the Pudhiyoru video ilekku evarkkum swagatham. Plus 1 zoology animal kingdom enna chapterile 12th bhagam video aanidu. Ee video il discuss cheynathu chordata phylum chordata ile 3 classukale kurichaanu. Class reptilia, class aves, class mammalia. 3 classukalude ഫീച്ചേഴ്സ് നമുക്ക് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ആദ്യമായിട്ട് ക്ലാസ് റെപ്റ്റീലിയ, റെപ്റ്റൈൽസിനെ കുറിച്ച്, ഉരഗങ്ങളെ കുറിച്ച് നമുക്ക് ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യാം. ദെയർ ബോഡി ഈസ് കവേർഡ് ബൈ ഡ്രൈ ആൻഡ് കോണിഫൈഡ് സ്കിൻ, എപ്പിഡെർമൽ സ്കെയിൽസ് ഓർ സ്ക്യൂട്സ്. റെപ്റ്റൈൽസിൻ്റെ ബോഡി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം നല്ല കട്ടിയുള്ള ഒരു സ്കിൻ കൊണ്ടുള്ള ഒരു കവറിങ് ഇവയുടെ ബോഡിയിലുണ്ട്. അപ്പോൾ ഈ സ്കിന്നിനെ സംബന്ധിച്ച് പറയുമ്പോൾ സ്കിന്നിന് പ്രധാനമായിട്ടും 3 ലേയേഴ്സ് ഉണ്ട്. എപ്പിഡെർമിസ്, ഡെർമിസ്, ഹൈപ്പോഡെർമിസ് എന്നിങ്ങനെ 3 ലേയേഴ്സ് ഉണ്ട്. അതിലെ ആ എപ്പിഡെർമിസിൽ കാണുന്ന ഔട്ടർ മോസ്റ്റ് കാണുന്ന ലെയറാണ് സ്ട്രാറ്റം കോർണിയം. ഈ ലെയർ വളരെ തിക്കൻഡ് ആയിട്ടുള്ള ഒരു ലെയറായിട്ടാണ് ഈ റെപ്റ്റൈൽസിൽ കാണാൻ സാധിക്കുക. അതാണ് ഈ കോണിഫൈഡ് സ്കിൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദെൻ എപ്പിഡെർമൽ സ്കെയിൽസ് ഓർ സ്ക്യൂട്സ്. സ്കിന്നിൻ്റെ എപ്പിഡെർമിസിൻ്റെ പുറത്ത് സ്കെയിൽസ്, പിക്ചറിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം, സ്കെയിൽസ് അല്ലെങ്കിൽ സ്ക്യൂട്സ് എന്ന് പറയുന്ന ശൽക്കങ്ങൾ. ഈ റെപ്റ്റൈൽസിൻ്റെ, എല്ലാ റെപ്റ്റൈൽസിൻ്റെയും സ്കിന്നിൻ്റെ പുറത്തായിട്ട് നമുക്ക് ഇതുപോലെയുള്ള സ്ട്രക്ചേഴ്സ് നമുക്ക് കാണാൻ സാധിക്കും. They are mostly terrestrial animals. The name refers to their creeping or crawling mode of locomotion. Reptile ennulla peru kittan thana kaaranam avayude locomotion ennu parayunnathu creeping or crawling mode of locomotion aanu. Ilanju sancharikkunna jeevikalaanu. Aa rapir or repetum എന്ന വാക്ക് ലാറ്റിൻ ഭാഷയിലെ വാക്കാണ് റെപ്പിയർ ഓർ റെപ്പീറ്റം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് ടു ക്രീപ്പ് ഓർ ക്രോൾ. അപ്പോൾ ഈ അനിമൽസിന് റെപ്റ്റൈൽസ് എന്നുള്ള പേര് കൊടുക്കാനുള്ള കാരണം ഇവയുടെ മൂവ്മെൻ്റ് എന്ന് പറയുന്നത് ക്രീപ്പിംഗ് മൂവ്മെൻ്റ് അല്ലെങ്കിൽ ക്രോളിംഗ് മൂവ്മെൻ്റ് ആണ് റെപ്റ്റൈൽസിൽ വരുന്ന ഈ അനിമൽസൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ആ പേരിൽ നിന്നാണ് റെപ്റ്റീലിയ, ആ ക്യാരക്ടറിൽ നിന്നാണ് റെപ്റ്റീലിയ എന്നുള്ള പേര് കൊടുക്കാനുള്ള കാരണം. ടെറസ്ട്രിയൽ അനിമൽസ് ആണ് മോസ്റ്റ്ലി. ദ ഡു നോട്ട് ഹാവ് എക്സ്റ്റേണൽ ഇയർ ഓപ്പണിങ്സ്. അപ്പോൾ ഇവയെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സ്റ്റേണൽ ഇയർ ഓപ്പണിംഗ് ഇല്ല. നേരത്തെ ആംഫീബിയൻസിൽ പഠിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയതാണ് ടിംപാനം എന്നുള്ള വാക്ക്. ഒരു ഇയർ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു അതാണ് ശരിക്കും സൗണ്ട് വൈബ്രേഷൻസ് റിസീവ് ചെയ്യുന്ന പാർട്ട്, ടിംപാനം. ദ ഡു നോട്ട് ഹാവ് എക്സ്റ്റേണൽ ഇയർ ഓപ്പണിങ്സ്. എക്സ്റ്റേണൽ ഇയർ ഓപ്പണിങ്സ് ഒന്നുമില്ല. ടിംബാനം റെപ്രസെൻസ് ഇയർ. ഇയറിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഭാഗം എന്ന് പറയുന്നത് ടിംബാനം എന്ന് പറയുന്ന സ്ട്രക്ചറാണ്. ലിംസ് വെൻ പ്രസൻറ്റ് ആർ ടു പെയർസ്. ലിംസ് ഉണ്ടെങ്കിൽ രണ്ട് പെയർ ലിംസ് ഉണ്ടാവും. സ്നേക്സിനൊന്നും ലിംസ് ഇല്ല. ലിംസ് ഉള്ള അനിമൽസിനെ സംബന്ധിച്ചിടത്തോളം ടു പെയർ ഓഫ് ലിംസ് ഉണ്ടാകും. Heart is usually three-chambered, but four-chambered in crocodiles. Reptilesine sambandhiche adinte heartine kurichu parayumbo heartinte chambers three chambers aanu. Nerathe padichathu orkunnundavum fishesile two-chambered heart aanu, amphibiansile three-chambered heart aanu. Adupole reptilesilum three-chambered heart aanu. ഇപ്പോൾ രണ്ട് ഏട്രിയ അല്ലെങ്കിൽ ഓറിക്കിളും ഒരു വെൻട്രിക്കിളും ആയിരിക്കും റെപ്റ്റൈൽസിനുണ്ടാവുക. എന്നാൽ അതിനൊരു എക്സെപ്ഷൻ കൂടെയുണ്ട്, അതായത് ക്രോക്കഡൈൽസ്. ക്രോക്കഡൈൽസിനെ സംബന്ധിച്ചിടത്തോളം ഫോർ ചേമ്പേർഡ് ഹാർട്ടാണ്. 4 അറകളുണ്ടാവും, 2 ഏട്രിയയും 1 വെൻട്രിക്കിളും ഉണ്ടാവും. എന്നാൽ ബാക്കി റെപ്റ്റൈൽസിനൊക്കെ 2 ഏട്രിയയും 1 വെൻട്രിക്കിളും, ക്രോക്കഡൈൽസിന് 2 ഏട്രിയയും 2 വെൻട്രിക്കിളും. മറ്റ് റെപ്റ്റൈൽസിന് ഇവിടെ ഈ വെൻട്രിക്കിള് കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ ഒരു സെപ്റ്റം, ഇൻ്റർ വെൻട്രിക്കുലാർ സെപ്റ്റം കൊണ്ട് കവർ ചെയ്തിട്ടുണ്ടാവില്ല. ഒരു പാർഷ്യലി കവറിങ് മാത്രമേ മറ്റ് റെപ്റ്റൈൽസിന് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ത്രീ ചേമ്പേർഡ് ഹാർട്ട് എന്ന് പറയുന്നത്.
എന്നാൽ ക്രോക്കഡൈൽസിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ ഹയർ ലെവൽ ഓഫ് ഓർഗനൈസേഷനാണ്. അതിന് ഫോർ ചേമ്പേർഡ് ഹാർട്ട് ഉണ്ടാകും. ഹാർട്ട് ഈസ് യൂഷ്വലി ത്രീ ചേമ്പേർഡ് ബട്ട് ഫോർ ചേമ്പേർഡ് ഇൻ ക്രോക്കഡൈൽസ്. ക്രോക്കഡൈൽസിന് ഫോർ ചേമ്പേർഡ് ഹാർട്ടാണ് കാണുന്നത്. റെപ്റ്റൈൽസ് ആർ പോയിക്ലോതേംസ്. ഇപ്പോൾ പോയിക്ലോതേംസ് എന്ന് പറഞ്ഞാൽ എന്താണ്? വാം ബ്ലഡഡ് കോൾഡ് ബ്ലഡഡ് അനിമൽസ് ആണ്. ഹോമിയോതേംസ് ആണ് വാം ബ്ലഡഡ് അനിമൽസ്. അതായത് ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യാൻ പറ്റാത്ത അനിമൽസ് ആണ്. എക്സ്റ്റേണൽ ടെമ്പറേച്ചർ മാറുന്നതിനനുസരിച്ച് ഇതിൻ്റെ ബോഡി ടെമ്പറേച്ചറും മാറിക്കൊണ്ടിരിക്കും. അത്തരം അനിമൽസിനെ വിളിക്കുന്ന പേരാണ് പോയിക്ലോതേംസ്. സ്നേക്സ് ആൻഡ് ലിസാർഡ് ഷെഡ് ദെയർ സ്കെയിൽസ് ആസ് സ്കിൻ കാസ്റ്റ്. ഇവയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രോപ്പർട്ടിയാണ് അതിന് സ്കിന്ന് റിമൂവ് ചെയ്തിട്ട് പുതിയ സ്കിൻ അതിലുണ്ടായി വരുമെന്നുള്ളത്. അതിനാണ് നമ്മൾ സ്നേക്സിനെ എസ്പെഷ്യലി, നിങ്ങൾ ഇത്തരം സ്ട്രക്ചേഴ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, സ്നേക്സിനെ സംബന്ധിച്ച് നമ്മൾ ഫണം പൊഴിക്കൽ എന്നുള്ള ടേംസൊക്കെ ഇതിന് വിശേഷിപ്പിക്കാറുണ്ട്. ഈ സ്കിൻ കാസ്റ്റിനെ, അതായത് സ്നേക്സിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സ്കിന്ന് അത് വളരുന്നതിനനുസരിച്ച് സ്കിന്നിൻ്റെ വലിപ്പം കൂടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഓർഗാനിസം അല്ലെങ്കിൽ അനിമൽ അതിൻ്റെ ലെങ്ത് കൂടുന്നതിനനുസരിച്ച് പുതിയ സ്കിൻ ഡെവലപ്പ് ചെയ്യുകയും പഴയ സ്കിന്ന് പുറത്തേക്ക് കളയുകയും ചെയ്യുന്ന പ്രോസസ്സുണ്ട്. അപ്പോൾ ഇത് ആ അനിമലിൻ്റെ ഒരു അഡാപ്റ്റേഷനാണ്. അതിൻ്റെ പുറത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന പാരസൈറ്റ്സുകളും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ കളയുക എന്നുള്ളൊരു ഉദ്ദേശവും കൂടെ ഇത്തരം സ്കിൻ കാസ്റ്റിംഗ് പ്രോസസ്സിലുണ്ട്. അപ്പോൾ സ്നേക്സിനും ലിസാർഡ്സിനുമൊക്കെ ഇത്തരം പ്രോസസ്സുകൾ ഉണ്ട്. ദാറ്റ് ഈസ് സ്കിൻ കാസ്റ്റിംഗ് പ്രോസസ്സ് ഉണ്ട്. ദാറ്റ് ഈസ് ദ ഷെഡ് ദെയർ സ്കെയിൽസ്. അതിൻ്റെ പുറത്ത് ഉള്ള സ്കെയിൽസിനെ അവരെന്ത് ചെയ്യും? പീരിയോഡിക്കലായിട്ട് റിമൂവ് ചെയ്യും. യങ് സ്നേക്സൊക്കെ ആണെന്നെങ്കിൽ, വളർന്നുകൊണ്ടിരിക്കുന്ന സ്നേക്സൊക്കെ ആണെങ്കിൽ 2 weeks അതിൻ്റെ സ്കിൻ കാസ്റ്റിംഗ് പ്രോസസ്സ് നടത്തും. എന്നാൽ അഡൽറ്റ് സ്നേക്സ് ആണെങ്കിൽ ചിലപ്പോൾ വർഷത്തിൽ 1-2 പ്രാവശ്യമൊക്കെ ആയിരിക്കും അതിൻ്റെ സ്കിൻ കാസ്റ്റിംഗ് പ്രോസസ്സ് നടത്തുന്നത്. റെപ്റ്റൈൽസിൻ്റെ ഒരു കോമൺ ക്യാരക്ടറാണ് സ്കിൻ കാസ്റ്റ് എന്ന് പറയുന്നത്. റെപ്റ്റൈൽസ് ആർ പോയിക്ലോതേർമസ് അനിമൽസ് ആണ്. സ്നേക്സ് ആൻഡ് ലിസാർഡ്സ് ഷെഡ് ദെയർ സ്കെയിൽസ് ആസ് സ്കിൻ കാസ്റ്റ്. സെക്സസ് ആർ സെപ്പറേറ്റ്. മെയിൽ ഓർഗാനിസവും ഫീമെയിൽ ഓർഗാനിസവും സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഫെർട്ടിലൈസേഷൻ ഈസ് ഇൻറ്റേണൽ. ശരീരത്തിനകത്ത് വെച്ചാണ് മെയിലും മെയിലിൻ്റെ സ്പേംസും ഫീമെയിലിൻ്റെ എഗ്ഗും തങ്ങളിൽ ഫ്യൂസ് ചെയ്യുന്നത്. ദേ ആർ ഓവിപാരസ് അനിമൽസ് ആണ്. അതായത് അവ മുട്ടയിടുന്ന ജീവികളാണ്. ആൻഡ് ഡെവലപ്മെൻറ്റ് ഈസ് ഡയറക്റ്റ്. മുട്ട വിരിഞ്ഞ് വരുമ്പോൾ ലാർവൽ സ്റ്റേജ് ഒന്നും ഉണ്ടാകില്ല, ഡയറക്റ്റ് ഡെവലപ്മെൻ്റ് ആണ് റെപ്റ്റൈൽസ് കാണിക്കുന്നത്. എക്സാമ്പിൾസ് പരിചയപ്പെടാം. കീലോൺ ഓർ ടർട്ടിൽ, ദെൻ ടെസ്റ്റിഡോ ഓർ ടോർട്ടോയ്സ്. ഇപ്പോൾ രണ്ടും കാണാൻ ഏകദേശം ഒരുപോലെയാണെങ്കിലും ഒന്ന് വെള്ളത്തിൽ ജീവിക്കുന്നതാണ്, ഇത് കരയിൽ ജീവിക്കുന്നതാണ്. കീലോൺ അല്ലെങ്കിൽ ടർട്ടിൽ എന്ന് പറയുന്നത് നമ്മൾ കടലാമ എന്ന് പറയും. ടെസ്റ്റിഡോ ഓർ ടോർട്ടോയ്സ് എന്ന് പറയുന്നത് നമ്മൾ കരയാമ എന്ന് പറയും. കരയിൽ കാണുന്ന ആമയും കടലിൽ കാണുന്ന ആമയുമാണ് വ്യത്യാസം. ദെൻ കമീലിയോൺ ഓർ ട്രീ ലിസാർഡ്, കലോട്ടിസ് ഓർ ഗാർഡൻ ലിസാർഡ്. കലോട്ടിസ് ഓർ ഗാർഡൻ ലിസാർഡ്, കമീലിയോൺ ഓർ ട്രീ ലിസാർഡ്. ദെൻ ക്രോക്കഡീലസ് ജീനസിൽ വരുന്ന ക്രോക്കഡൈൽ. ക്രോക്കഡീലസ് ജീനസിൽ വരുന്ന ക്രോക്കഡൈൽ. അലിഗേറ്റർ എന്നുള്ള ജീനസിൽ വരുന്ന അലിഗേറ്റർ. രണ്ടിൻ്റെയും സ്പെല്ലിംഗ് ഒരുപോലെ തന്നെയാണ്. ജീനസ് നെയിം തന്നെയാണ് അതിൻ്റെ കോമൺ നെയിം. അലിഗേറ്റർ അലിഗേറ്റർ, ക്രോക്കഡീലസ് ക്രോക്കഡൈൽ. മറ്റൊരു എക്സാമ്പിളാണ് ഹെമിഡാക്റ്റൈലസ് ഓർ വാൾ ലിസാർഡ്. ഹെമിഡാക്റ്റൈലസ് ഓർ വാൾ ലിസാർഡ്. ഇനി സ്നേക്സ് വരുന്ന വിഭാഗമാണ് റെപ്റ്റൈൽസ്. പോയിസണസ് സ്നേക്സിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ് നജ ഓർ കോബ്ര. നജ ഓർ കോബ്ര. ദെൻ വൈപ്പർ. വൈപ്പറ എന്ന ജീനസാണ് വൈപ്പർ, കോമൺ നെയിം വൈപ്പർ. ബെങ്കാരസ് ഓർ ക്രൈറ്റ്. ബെങ്കാരസ് ഓർ ക്രൈറ്റ്, നമ്മൾ ശംഖുവരയൻ എന്ന് പറയുന്നതാണ് ബെങ്കാരസ് ഓർ ക്രൈറ്റ്. വൈപ്പർ എന്ന് പറയുന്നത് അണലി എന്നാണ് കോമൺ മലയാളത്തിൽ നമ്മൾ വിളിക്കുന്നത്. ക്യാരക്ടേഴ്സ് നമുക്കൊന്നുകൂടെ നോക്കാം. ദ ക്ലാസ് നെയിം റെഫേഴ്സ് ടു ദെയർ ക്രീപ്പിംഗ് ഓർ ക്രോളിംഗ് മോഡ് ഓഫ് ലൊക്കമോഷൻ. ദേ ആർ മോസ്റ്റ്ലി ടെറസ്ട്രിയൽ അനിമൽസ് ആൻഡ് ദെയർ ബോഡി ഈസ് കവേർഡ് ബൈ
dry and conified skin, epidermal scales or scutes. ഇവ ക്രീപ്പിംഗ് അല്ലെങ്കിൽ ക്രോളിംഗ് മോഡ് ഓഫ് ലൊക്കോമോഷൻ കാണിക്കുന്നു. ഡ്രൈ ആൻഡ് കോണിഫൈഡ് സ്കിന്നാണ്. എപ്പിഡെർമൽ സ്കെയിൽസ് ഓർ സ്ക്യൂട്സ് ഉണ്ട്. ദ ഡു നോട്ട് ഹാവ് എക്സ്റ്റേണൽ ഇയർ ഓപ്പണിങ്സ്. ഇയർ ഓപ്പണിങ്സ് ഇല്ല. അതിൻ്റെ സ്ഥാനത്ത് എന്താണുള്ളത്? ടിംബാനം റെപ്രസെൻസ് ഇയർ. ലിംസ് വെൻ പ്രസൻറ്റ് ആർ ടു പെയേഴ്സ്. കാലുകൾ ഉണ്ടെങ്കിൽ രണ്ട് ജോഡി കാലുകൾ ഉണ്ടാകും. ഹാർട്ട് ഈസ് യൂഷ്വലി ത്രീ ചേംബേർഡ് ഹാർട്ടാണ്. ഒരു എക്സെപ്ഷൻ ഇവിടെ പ്രത്യേകം ഓർമ്മിക്കുക, ഫോർ ചേംബേർഡ് ഇൻ ക്രോക്കഡൈൽസ്. റെപ്റ്റൈൽസ് ആർ പോയിക്കിലോ തേർമസ് അനിമൽസ്. അവ ശീതരക്തമുള്ള ജീവികളാണ്, പോയിക്കിലോ തേർമസ് അനിമൽസ് ആണ്. സ്നേക്സ് ആൻഡ് ലിസാർഡ്സ് ഷെഡ് ദെയർ സ്കെയിൽസ് ആസ് സ്കിൻ കാസ്റ്റ് പ്രോസസ്സ് ഓർമ്മിക്കുക. സെക്സസ് ആർ സെപ്പറേറ്റ്. ഫെർട്ടിലൈസേഷൻ ഈസ് ഇൻറ്റേണൽ. ദ ആർ ഓവി പാരസ് ആൻഡ് ഡെവലപ്മെൻറ്റ് ഈസ് ഡയറക്റ്റ്. ഇത്രയും ഫീച്ചേഴ്സാണ് റെപ്റ്റൈൽസിൻ്റെ ഫീച്ചേഴ്സ്. എക്സാമ്പിൾസ് ഒന്നുകൂടെ നോക്കാം. കീലോൺ ഓർ ടർട്ടിൽ, ടെസ്റ്റിഡോ ഓർ ടോർട്ടോയിസ്, കമീലിയോൺ ഓർ ട്രീ ലിസാർഡ്, കലോട്ടിസ് ഓർ ഗാർഡൻ ലിസാർഡ്, ക്രോക്കഡിലസ് ഓർ ക്രോക്കഡൈൽ, അലിഗേറ്റർ ഓർ അലിഗേറ്റർ, ഹെമിഡാക്റ്റൈലസ് ഓർ വാൾ ലിസാർഡ്. പോയ്സണസ് സ്നേക്സിൻ്റെ കാറ്റഗറിയിൽ നജ ഓർ കോബ്ര മൂർഖൻ പാമ്പ്, ബെങ്കാരസ് ഓർ ക്രൈറ്റ് ശംഖുവരയൻ എന്ന് പറയുന്നത്, വൈപ്ര ഓർ വൈപ്പർ അണലി എന്ന് പറയുന്ന സ്നേക്ക്. ഇനി നമുക്ക് ഏവ്സിൻ്റെ ക്ലാസ് ഏവ്സിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം. ഏവ്സ് എന്ന് പറയുമ്പോൾ മറ്റൊരു പേരാണ് ബേർഡ്സ്. ബേർഡ്സ് ഓർ അതർവൈസ് നോൺ ആസ് ഏവ്സ്. ദ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ ഓഫ് ഏവ്സ് ആർ ദ പ്രസൻസ് ഓഫ് ഫെതേഴ്സ്. ഫെതേഴ്സിൻ്റെ പ്രസൻസ്, തൂവലുകളുടെ പ്രസൻസ്, അതാണ് ഏവ്സിൻ്റെ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ എന്ന് പറയുന്നത്. ദെൻ ദ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ ഓഫ് ഏവ്സ് ആർ ഏവ്സ് ഓർ ബേർഡ്സ് ആർ ദ പ്രസൻസ് ഓഫ് ഫെതേഴ്സ് പറഞ്ഞു. ആൻഡ് മോസ്റ്റ് ഓഫ് ദം ക്യാൻ ഫ്ലൈ എക്സെപ്റ്റ് ഫ്ലൈറ്റ്ലെസ് ബേർഡ്സ്, എക്സാമ്പിൾ ഓസ്ട്രിച്ച്. അപ്പോൾ മെജോറിറ്റി ബേർഡ്സിനും പറക്കാൻ കഴിവുള്ളവയാണ്, എന്നാൽ പറക്കാൻ കഴിവില്ലാത്ത ബേർഡ്സും ഉണ്ട്. അതിനൊരു എക്സാമ്പിളാണ് ഓസ്ട്രിച്ച് എന്ന് പറയുന്ന ബേർഡ്സ്. ദേ പൊസസ് ബീക്ക്. ബീക്ക് എന്ന് പറയുന്നൊരു ചുണ്ട് പോലത്തെ ഒരു സ്ട്രക്ചർ അവയ്ക്കുണ്ട്. ദേ പൊസസ് ബീക്ക്. ദ ഫോർ ലിംസ് ആർ മോഡിഫൈഡ് ഇൻ ടു വിങ്സ്. അപ്പോൾ ഇവയുടെ ഈ ചിറകുകൾ എന്ന് പറയുന്നത് മുൻകാലുകൾ രൂപമാറ്റം സംഭവിച്ച് ഉണ്ടായിട്ടുള്ളതാണ്. ദ ഫോർ ലിംസ് ആർ മോഡിഫൈഡ് ഇൻ ടു വിങ്സ്. ദ ഹൈൻഡ് ലിംസ് ജനറലി ഹാവ് സ്കെയിൽസ് ആൻഡ് ആർ മോഡിഫൈഡ് ഫോർ വാക്കിംഗ്, സ്വിമ്മിംഗ് ഓർ ക്ലാസ്പിംഗ് ദ ട്രീ ബ്രാഞ്ചസ്. ഹൈൻഡ് ലിംസ് മോഡിഫൈഡ് ഇറ്റ് ഫോർ വാക്കിംഗ്, നടക്കാനോ, സ്വിമ്മിംഗ് അതുപോലെ നീന്താനോ, ക്ലാസ്പിംഗ് ദ ട്രീ ബ്രാഞ്ചസ് മരത്തിലിങ്ങനെ പറ്റിപ്പിടിച്ച് മുറുകെ പിടിച്ചിരിക്കാനും സഹായിക്കുന്നു. ഹൈൻഡ് ലിംസിൽ സ്കെയിൽസ് ഉണ്ടാകും. റെപ്റ്റൈൽസിലൊക്കെ കാണുന്നത് പോലെ ഹൈൻഡ് ലിംസിൽ സ്കെയിൽസ് ഉണ്ടാകും. സ്കിൻ ഈസ് ഡ്രൈ വിത്തൗട്ട് ഗ്ലാൻസ് എക്സെപ്റ്റ് ദ ഓയിൽ ഗ്ലാൻഡ് അറ്റ് ദ ബേസ് ഓഫ് ദ ടെയിൽ. അപ്പോൾ സാധാരണ രീതിയിൽ അതിൻ്റെ സ്കിന്ന് ഡ്രൈ സ്കിന്നാണ്, എന്നാൽ അതിൻ്റെ ടെയിലിൻ്റെ ഭാഗത്തായിട്ട്, ടെയിലിൻ്റെ ബേസിൻ്റെ ഭാഗത്തായിട്ട് ഓയിൽ ഗ്ലാൻഡ് ഉണ്ടാകും. സ്കിൻ ഈസ് ഡ്രൈ വിത്തൗട്ട് ഗ്ലാൻസ് എക്സെപ്റ്റ് ദ ഓയിൽ ഗ്ലാൻഡ് അറ്റ് ദ ബേസ് ഓഫ് ദ ടെയിൽ. എൻഡോസ്കെലിറ്റൺ ഈസ് ഫുള്ളി ഓസിഫൈഡ് ഓർ ബോണി ആൻഡ് ദ ലോങ് ബോൺസ് ആർ ഹോളോ വിത്ത് എയർ ക്യാവിറ്റീസ്. ഏവ്സിൻ്റെ പ്രത്യേകതയാണ് എൻഡോസ്കെലിറ്റൺ ഈസ് ഫുള്ളി ഓസിഫൈഡ്. എൻഡോസ്കെലിറ്റൺ എന്ന് പറയുന്നത് നല്ല കട്ടിയുള്ള ബോണുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള എൻഡോസ്കെലിറ്റനാണ്. ഓസിഫിക്കേഷൻ നടന്നിട്ടുണ്ട്, കാൽഷ്യം ഫോസ്ഫറസും ഒക്കെ ഡെപ്പോസിറ്റ് ചെയ്ത് കട്ടി കൂടിയ ബോണാണ്. ആൻഡ് ദ ലോങ് ബോൺസ് ആർ ഹോളോ വിത്ത് എയർ ക്യാവിറ്റീസ്. അപ്പോൾ ഇവയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് ഇതിൻ്റെ നീളമുള്ള ബോണുകൾ, കയ്യിലെയും കാലിലെയും ഒക്കെ നീളമുള്ള ബോണുകൾ ന്യൂമാറ്റിക് ബോൺസാണ്. എന്താണ് ന്യൂമാറ്റിക് ബോൺസ് എന്ന് പറഞ്ഞാൽ, നമ്മുടെയൊക്കെ ബോണിൻ്റെ അകത്ത് മജ്ജയാണ്, അസ്ഥി മജ്ജ അല്ലെങ്കിൽ ബോൺ മാരോ ഉണ്ട്. എന്നാൽ ഈ ബേർഡ്സിൻ്റെയൊക്കെ ഈ ബോൺസിൻ്റെ അകവശം ഒരുപാട് എയർ ക്യാവിറ്റീസ് ഉണ്ട്, എയർ പോക്കറ്റ്സ് ഉണ്ട്. ചിത്രത്തിൽ കാണുന്നത് പോലെ ഇതുപോലെ കുറേ എയർ ക്യാവിറ്റീസ്, എയർ സൂക്ഷിച്ചു വയ്ക്കാൻ കഴിയുന്ന കുറേ ക്യാവിറ്റീസ് ഇതിനകത്തുണ്ട്. അത്തരം ബോൺസിനെയാണ് നമ്മൾ ന്യൂമാറ്റിക് ബോൺസ് എന്ന് വിളിക്കുന്നത്.
അപ്പോൾ യേവസിനെ സംബന്ധിച്ചിടത്തോളം അവയുടെ ബോൺസിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് ന്യൂമാറ്റിക് ബോൺസാണ്. പറക്കാൻ ഉള്ള ഒരു അഡാപ്റ്റേഷൻ കൂടിയാണ്, ഫ്ലൈയിങ് അഡാപ്റ്റേഷൻ കൂടിയാണ് ന്യൂമാറ്റിക് ബോൺസ്. ഫെതേഴ്സ് അതുപോലെ തന്നെ വിങ്സ് ഇതൊക്കെ അതിൻ്റെ ഫ്ലൈറ്റ് അഡാപ്റ്റേഷനിൽ വരുന്ന ക്യാരക്ടേഴ്സാണ്. ദ ഡൈജസ്റ്റീവ് ട്രാക്ട് ഓഫ് ബേർഡ്സ് ഹാസ് അഡീഷണൽ ചേംബേഴ്സ് ദ ക്രോപ്പ് ആൻഡ് ഗിസാർഡ്. ഇപ്പോൾ ബേർഡ്സിലെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് ഇവയുടെ ഡൈജസ്റ്റീവ് ട്രാക്റ്റിൽ രണ്ട് ചേംബറുകൾ എക്സ്ട്രാ കാണും. അതിൻ്റെ ഒന്ന് ക്രോപ്പ് എന്ന് പറയുന്ന ഒരു ചേംബർ, മറ്റൊന്ന് ഗിസാർഡ് എന്ന് പറയുന്നൊരു ചേംബർ. ക്രോപ്പ് എന്ന് പറയുന്ന ഒരു ചേംബറിലാണ് ഫുഡ് താൽക്കാലികമായിട്ട് സ്റ്റോർ ചെയ്ത് വയ്ക്കുന്നത്. അതിനെ സഹായിക്കുന്ന ഒരു ചേംബറാണ് ക്രോപ്പ്. ഇനി ഗിസാർഡ് എന്ന് പറയുന്നൊരു ചേംബറുണ്ട്, ഇവിടെയാണ് ശരിക്കും ഫുഡിൻ്റെ ഗ്രൈൻഡിങ് നടക്കുന്ന ഏരിയ. നന്നായിട്ട് ഫുഡിനെ അരച്ചെടുക്കുന്ന ഏരിയ നമുക്ക് പറയാം ഗിസാർഡ്. അങ്ങനെ രണ്ട് അഡീഷണൽ ചേംബേഴ്സ്, മറ്റ് അനിമൽസുകൾക്ക് ഇല്ലാത്ത രണ്ട് അഡീഷണൽ ചേംബേഴ്സ് ബേർഡ്സിൽ കാണാൻ സാധിക്കും. ആ ചേംബേഴ്സിൻ്റെ പേരാണ് ക്രോപ്പും ഗിസാർഡ്. ഹാർട്ട് ഈസ് കംപ്ലീറ്റ്ലി ഫോർ ചേംബേർഡ്. ബേർഡ്സിനെ സംബന്ധിച്ച് ഹാർട്ട് ഫോർ ചേംബേർഡ് ഹാർട്ടാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഓർക്കുക, ഫിഷസിൻ്റെ ഹാർട്ട് ടു ചേംബേർഡ് ആണ്, ആംഫീബിയൻസ് വരുമ്പോൾ ത്രീ ചേംബേർഡ് ആണ്, റെപ്റ്റൈൽസിലും ത്രീ ചേംബേർഡ് ആണ് എക്സെപ്റ്റ് ക്രോക്കഡൈൽസ്. ഇപ്പോൾ ക്രോക്കഡൈൽസ് ഏവ്സും മാമൽസും ഫോർ ചേംബേർഡ് ഹാർട്ടാണ്, രണ്ട് എട്രിയവും രണ്ട് വെൻട്രിക്കിളും ഉണ്ടാകും. ദേ ആർ വാം ബ്ലഡഡ് അനിമൽസ് ഓർ ഹോമിയോ തേമസ് അനിമൽസ്. നേരത്തെ പഠിച്ച റെപ്റ്റൈൽസ് പോയിക്കിലോ തേമസ് ആണ്, ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ബേർഡ്സിനെ സംബന്ധിച്ചിടത്തോളം ദേ ആർ ഹോമിയോ തെർമസ് അനിമൽസ്. ദേ ആർ ഏബിൾ ടു മെയിൻറ്റെയിൻ എ കോൺസ്റ്റൻറ്റ് ബോഡി ടെമ്പറേച്ചർ. പുറത്ത് എത്ര ചൂടായാലും എത്ര തണുപ്പായാലും ഇതിൻ്റെ ബോഡി ടെമ്പറേച്ചർ മനുഷ്യരുടെ പോലെ തന്നെ കോൺസ്റ്റൻ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ബേർഡ്സിനുണ്ട്. അപ്പം അത്തരം അനിമൽസിന് വിളിക്കുന്ന ടേമാണ് ഹോമിയോ തേമസ് അനിമൽസ്. റെസ്പിറേഷൻ ഈസ് ബൈ ലങ്സ്. റെസ്പിറേഷന് സഹായിക്കുന്ന സ്ട്രക്ചറാണ് ലങ്സ്, ശ്വാസകോശങ്ങളുണ്ട്. എയർ സാക്സ് കണക്റ്റഡ് ടു ലങ്സ് സപ്ലിമെൻ്റ് റെസ്പിറേഷൻ. ഈ ലങ്സുമായിട്ട് കണക്റ്റ് ചെയ്തുകൊണ്ട് എയർ സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റുന്ന അഡീഷണൽ ചേംബേഴ്സ് ഉണ്ട്, അഡീഷണൽ എയർ സാക്സുകൾ ബേർഡ്സിലുണ്ട്. ഒരുപാട് ദൂരം ഇവയ്ക്ക് പറക്കേണ്ടി വരുമ്പോൾ, എസ്പെഷ്യലി മൈഗ്രേറ്റിംഗ് ബേർഡ്സിനൊക്കെ ഈ ഒരു അഡാപ്റ്റേഷൻ വളരെ അതിന് ഗുണകരമാണ്. കാരണം ഓക്സിജൻ അതിൻ്റെ സപ്ലൈ കുറഞ്ഞു പോകാതിരിക്കാൻ, മസിൽസിന് കംപ്ലീറ്റ് ആയിട്ട് ഓക്സിജൻ റെഗുലറായിട്ട് കിട്ടിക്കൊണ്ടിരിക്കാൻ ഇത്തരം എയർ സൂക്ഷിച്ചു വയ്ക്കുന്ന എയർ സാക്കുകൾ ഇവയ്ക്ക് ഹെൽപ്പ് ചെയ്യും. എയർ സാക്സ് കണക്റ്റഡ് ടു ലങ്സ് സപ്ലിമെൻറ്റ് റെസ്പിറേഷൻ. സെക്സസ് ആർ സെപ്പറേറ്റ്, മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഫെർട്ടിലൈസേഷൻ ഈസ് ഇൻറ്റേർണൽ. ഫെർട്ടിലൈസേഷൻ ശരീരത്തിനകത്താണ് നടക്കുന്നത്. ദേ ആർ ഒവിപാരസ്. ഒവിപാരസ് ആണ് മുട്ടയിടുന്നവയാണ്. ഡെവലപ്മെൻറ്റ് ഈസ് ഡയറക്റ്റ്. ഡയറക്റ്റ് ഡെവലപ്മെൻ്റ് ആണ്, ലാർവൽ സ്റ്റേജ് ഒന്നും ഉണ്ടാവില്ല. എക്സാമ്പിൾസ് നോക്കാം. കോർവസ് ജീനസിൽ വരുന്ന ക്രോ, കാക്ക. കൊളുമ്പ, അതാണ് ഇതിൻ്റെ ജീനസ് നെയിം. കോമൺ നെയിം പീജിയൺ, പ്രാവ്. കോർവസ് ഓർ ക്രോ, കൊളുമ്പ ഓർ പീജിയൺ. അനദർ എക്സാമ്പിൾ, പിസ്റ്റാക്കുല ഓർ പാരറ്റ്. സ്ട്രുത്തിയോ ഓർ ഓസ്ട്രിച്ച്, ഒട്ടകപ്പക്ഷി. പാവോ ഓർ പീകോക്ക്, മയിൽ. പാവോ ഓർ പീകോക്ക്. ആപ്റ്റിനോഡൈറ്റ്സ് ഓർ പെൻഗ്വിൻ. ആപ്റ്റിനോഡൈറ്റ്സ് ഓർ പെൻഗ്വിൻ. നിയോഫ്രോൺ ഓർ വൾച്ചർ. നിയോഫ്രോൺ ഓർ വൾച്ചർ. ഇനി നമുക്കിതിൻ്റെ ക്യാരക്ടേഴ്സ് ഒന്നുകൂടെ റിവൈസ് ചെയ്യാം. ദ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ ഓഫ് ഏവ്സ് ഓർ ബേർഡ്സ് ആർ ദ പ്രസൻസ് ഓഫ് ഫെതേഴ്സ് ആൻഡ് മോസ്റ്റ് ഓഫ് ദം ക്യാൻ ഫ്ലൈ എക്സെപ്റ്റ് ഫ്ലൈറ്റ്ലെസ് ബേർഡ്സ്. എക്സാമ്പിൾ ഓസ്ട്രിച്ച്. ദ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറാണ് ഏവ്സിൻ്റെ പ്രസൻസ് ഓഫ് ഫെതേഴ്സ്. ഓസ്ട്രിച്ചിനെ പോലെയുള്ള ഫ്ലൈറ്റ്ലെസ് ബേർഡ്സ് ഉണ്ട്, ബാക്കി മെജോറിറ്റി ഓഫ് ബേർഡ്സിനും ഫ്ലൈ ചെയ്യാൻ പറ്റും. ദേ പൊസസ് ബീക്ക്, ബീക്കുണ്ട്. ദ
The forelimbs are modified into wings. Forelimbs ആണ് മുൻകാലുകളാണ് ചിറകുകളായിട്ട് മാറിയിട്ടുള്ളത്. The hindlimbs generally have scales and are modified for walking, swimming or clasping the tree branches. Hindlimb modify ചെയ്തിട്ട് എന്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്? വാക്കിങ്ങിന്, സ്വിമ്മിങ്ങിന്, ക്ലാസ്പിംഗ് ദ ട്രീ ബ്രാഞ്ചസ്. സ്കിൻ ഈസ് ഡ്രൈ വിത്തൗട്ട് ഗ്ലാൻസ് എക്സെപ്റ്റ് ദ ഓയിൽ ഗ്ലാൻഡ് അറ്റ് ദ ബേസ് ഓഫ് ദ ടെയിൽ. ടെയിലിൻ്റെ ബേസിൽ ഓയിൽ ഗ്ലാൻസ് ഉണ്ട്. എൻഡോസ്കെലിറ്റൺ ഈസ് ഫുള്ളി ഓസിഫൈഡ് ആൻഡ് ദ ലോങ് ബോൺസ് ആർ ഹോളോ വിത്ത് എയർ ക്യാവിറ്റീസ്. ന്യൂമാറ്റിക് ബോൺസ് ആണ്. എൻഡോസ്കെലിറ്റൺ ഈസ് ഫുള്ളി ഓസിഫൈഡ്. The digestive tract of birds has additional chambers, the crop and gizzard. Crop എന്നും gizzard എന്നും പേരിലുള്ള രണ്ട് additional chambers digestive tract ൽ ഉണ്ടാവും. Heart is completely four-chambered. Completely four-chambered heart ആണ്. They are warm-blooded or homeothermous animals. That is, they are able to maintain a constant body temperature. Homeothermous animals ആണ്. ബോഡി ടെമ്പറേച്ചർ അവയ്ക്ക് റെഗുലേറ്റ് ചെയ്യാൻ സാധിക്കും. റെസ്പിറേഷൻ ഈസ് ബൈ ലങ്സ്. എയർ സാക്സ് കണക്റ്റഡ് ടു ലങ്സ് സപ്ലിമെൻറ്റ് റെസ്പിറേഷൻ. ലങ്സുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് എയർ സാക്സ് ഉണ്ട് റെസ്പിറേഷനെ സഹായിക്കാനായിട്ട്. സക്സസ് ആർ സെപ്പറേറ്റ്. ഫെർട്ടിലൈസേഷൻ ഈസ് ഇൻറ്റേർണൽ. ഓവിപാരസ് ആൻഡ് ഡെവലപ്മെൻറ്റ് ഈസ് ഡയറക്റ്റ്. എക്സാമ്പിൾസ് ഒന്നുകൂടെ നോക്കാം. കോർവസ് ഓർ ക്രോ, കൊളുമ്പ ഓർ പീജിയൻ, സ്റ്റാക്കുല ഓർ പാരറ്റ്, സ്ട്രൂത്തിയോ ഓർ ഓസ്ട്രിച്ച്, പ്യാവോ ഓർ പീകോക്ക്, ആപ്റ്റിനോഡൈറ്റ്സ് ഓർ പെൻഗിൻ, നിയോഫ്രോൺ ഓർ വൾച്ചർ. ഇനി അടുത്തായിട്ട് നമുക്ക് മമേലിയ ക്ലാസിൻ്റെ ക്യാരക്ടേഴ്സ് ഒന്ന് പരിചയപ്പെടാം. ദ ആർ ഫൗണ്ട് ഇൻ എ വെറൈറ്റി ഓഫ് ഹാബിറ്റാറ്റ്സ്. പോളാർ ഐസ് ക്യാപ്സ്, ഡെസേർട്ട്സ്, mountains, forests, grasslands and dark caves. ഒരുപാട് വെറൈറ്റി ഹാബിറ്റാറ്റ്സിൽ നമുക്ക് മാമൽസിനെ കാണാൻ സാധിക്കും. പോളാർ ഐസ് ക്യാപ്സ്, പോളാർ ബിയറിനെയൊക്കെ പോലെയുള്ള അനിമൽസ് നല്ല എക്സ്ട്രീം തണുപ്പുള്ള സ്ഥലങ്ങളിൽ നമുക്ക് മാമൽസിനെ കാണാം. അതുപോലെ തന്നെ എക്സ്ട്രീം കോൾഡ് റീജിയൻസിൽ, ഫോർ എക്സാമ്പിൾ ഡെസേർട്ട്സിലൊക്കെ, എക്സ്ട്രീം ഹോട്ട് റീജിയൻസിൽ, ഡെസേർട്ട്സിലൊക്കെ ക്യാമൽസിനെ കാണാൻ സാധിക്കും. മൗണ്ടൻസ്, ഫോറസ്റ്റ്, ഗ്രാസ് ലാൻഡ്സ്, ഡാർക്ക് കേവ്സ്, അങ്ങനെ ഒരുപാട് ഹാബിറ്റാറ്റ്സിൽ നമുക്ക് മാമൽസിനെ കാണാൻ സാധിക്കും. സം ഓഫ് ദം ഹാവ് അഡാപ്റ്റഡ് ടു ഫ്ലൈ ഓർ ലിവ് ഇൻ വാട്ടർ. പറക്കാൻ കഴിവുള്ള മാമലുണ്ട്, ദാറ്റ് മീൻസ് ബാറ്റ്. അതുപോലെ വെള്ളത്തിൽ ജീവിക്കുന്ന മാമലും ഉണ്ട്, ബ്ലൂ വെയിലിനെ പോലെ വെള്ളത്തിൽ ജീവിക്കുന്ന മാമൽസും ഉണ്ട്. Adapted to fly or live in water. The most unique mammalian characteristic is the presence of milk producing glands, mammary glands by which the young ones are nourished. For mammals inde unique feature endanannu choichal presence of mammary glands. Milk produce cheyan sahayikkuna mammary glands inde presence മാമൽസിന് ആ പേരിൽ നിന്ന് തന്നെയാണ് മമേലിയ എന്നുള്ള പേര് വന്നത്. പ്രസൻസ് ഓഫ് മാമറി ഗ്ലാൻസ് ബൈ വിച്ച് ദ എങ്ങോൺസ് ആർ നറിഷ്ഡ്. ദ ഹാവ് ടു പെയേഴ്സ് ഓഫ് ലിംസ് അഡാപ്റ്റഡ് ഫോർ വാക്കിംഗ്, റണ്ണിങ്, ക്ലൈംബിംഗ്, ബറോയിങ്, സ്വിമ്മിംഗ് ഓർ ഫ്ലൈയിങ്. രണ്ട് പെയർ ലിംസ് ഉണ്ട്. എന്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്? വാക്കിങ്ങിന്, റണ്ണിങ്ങിന്, ക്ലൈംബിങ്ങിന്, ബറോയിങ്ങിന്, മാളങ്ങൾ ഉണ്ടാക്കാൻ, സ്വിമ്മിങ്ങിന്, ഫ്ലൈയിങ്. The skin of mammals is unique in possessing hair. For mammals in the skin ile mattoru pradhanapetta prathegathayanu presence of hair. Hair kondu cover cheyittulla skin ennu parayunnathu. External ear or pinnae are present. External ear or pinnae. Adu mammal inde prathegathayanu, mammals inde prathegathayanu. Different type of teeth are present in the jaw. ഡിഫറൻറ്റ് ടൈപ്പ് ടീത്ത്സ് ഉണ്ടാവും. ഇൻസിസേഴ്സ്, കനൈൻ, പ്രീമോളാസ്, മോളാസ്, ഡിഫറൻറ്റ് ഷേപ്പിലും സൈസിലുമുള്ള ടീത്തുകൾ മാമൽസിൻ്റെ പ്രത്യേകതയാണ്. ഇൻസിസേഴ്സും കനൈനും പ്രീമോളാറും മോളാർ ടീത്തും ഒക്കെ. ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇനി കൂടുതൽ പഠിക്കുവാനുണ്ട്. ഹാർട്ട് ഈസ് ഫോർ ചേമ്പേർഡ്. നാല് ചേമ്പറുള്ള ഹാർട്ടാണ്. രണ്ട് ഏട്രിയോ രണ്ട് വെൻട്രിക്കിളും ഉണ്ടാവും. ഹാർട്ട് ഈസ് ഫോർ ചേമ്പേർഡ്. ദ ആർ ഹോമിയോതേർമസ്. Respiration is by lungs. Homeothermous animals എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യാൻ കഴിവുള്ള അനിമൽസാണ്.
എക്സ്റ്റേണൽ ടെമ്പറേച്ചർ മാറുന്നതിനനുസരിച്ച് ബോഡി ടെമ്പറേച്ചർ മാറില്ല, കോൺസ്റ്റൻ്റ് ആയിട്ടിരിക്കും. റെസ്പിറേഷൻ ഈസ് ബൈ ലങ്സ്, റെസ്പിറേറ്ററി ഓർഗൻ എന്ന് പറയുന്നത് ലങ്സ് ആണ്. സെക്സസ് ആർ സെപ്പറേറ്റ്, മെയിൽ ഫീമെയിൽ ഓർഗാനിസം ഉണ്ട്. ഫെർട്ടിലൈസേഷൻ ഇൻറ്റേണൽ ആണ്, ശരീരത്തിനകത്ത് വെച്ചാണ് സ്പേമും എഗ്ഗും തങ്ങളിൽ ഫ്യൂസ് ചെയ്യുന്നത്. ദ ആർ വിവിപാരസ് വിത്ത് എ ഫ്യൂ എക്സെപ്ഷൻസ് ആൻഡ് ഡെവലപ്മെൻറ്റ് ഈസ് ഡയറക്റ്റ്. ദ ആർ വിവിപാരസ്, വിവിപാരസ് മീൻസ് ഗിവിങ് ബർത്ത് ടു യങ് വൺസ്, പ്രസവിക്കുന്ന ജീവികളാണ്. വിത്ത് എ ഫ്യൂ എക്സെപ്ഷൻസ്, ചില എക്സെപ്ഷൻസ് ഉണ്ട്, ഓവിപാരസ് ആയിട്ടുള്ള ചില മാമൽസ് ഉണ്ട്. ഡെവലപ്മെൻറ്റ് ഈസ് ഡയറക്റ്റ്, ലാർവൽ സ്റ്റേജ് ഇല്ല, ഡയറക്റ്റ് ഡെവലപ്മെൻ്റ് ആണ്. എക്സാമ്പിൾസ് നോക്കാം. ഓവിപാരസ് നേരത്തെ പറഞ്ഞു, മുട്ടയിടുന്ന ചില മാമൽസ് ഉണ്ട്, അതിനൊരു എക്സാമ്പിളാണ് ഓർണിത്തോറിംഗസ് ഓർ പ്ലാറ്റിപ്പസ്. ഓർണിത്തോറിംഗസ് അല്ലെങ്കിൽ പ്ലാറ്റിപ്പസ് എന്ന് പറയുന്ന അനിമൽ മുട്ടയിടുന്ന സസ്തനിയാണ്. മാർക്കോപ്പസ്, സോറി മാക്രോപ്പസ് ഓർ കങ്കാരു, കങ്കാരു ഓർ മാക്രോപ്പസ്. കമീലസ് ഓർ ക്യാമൽ. ടീറോപ്പസ് ഓർ ഫ്ലൈയിങ് ഫോക്സ്, ബാറ്റിന് പറയുന്ന ജീനസ് നെയിമാണ് ടീറോപ്പസ് ഓർ ഫ്ലൈയിങ് ഫോക്സ്. ഫ്ലൈയിങ് ഫോക്സ് എന്നറിയപ്പെടുന്ന അനിമൽ ബാറ്റാണ്. റാറ്റസ് ഓർ റാറ്റ്, എലി. മെക്കാക്ക ഓർ മങ്കി. ഫെലിസ് ഓർ കാറ്റ്. കാനിസ് ഓർ ഡോഗ്. എലിഫസ് ഓർ എലിഫൻറ്റ്. ഇക്വസ് ഓർ ഹോഴ്സ്. ഡെൽഫിനസ് ഓർ കോമൺ ഡോൾഫിൻ. ദെൻ ബെലിനോപ്റ്റീറ ഓർ ബ്ലൂ വെയിൽ, ബെലിനോപ്റ്റീറ ഓർ ബ്ലൂ വെയിൽ. പന്തീറ ടൈഗ്രിസ് ഓർ ടൈഗർ. പന്തീറ ലിയോ ഓർ ലയൺ. ഫീച്ചേഴ്സ് ഒന്നുകൂടെ നോക്കാം. They are found in a variety of habitats, polar ice caps, deserts, mountains, forests, grasslands and dark caves. Variety of habitats ile kaana sadhikkum, mountains ile, forest ile, grasslands ile, dark caves ile, ivide ella namukku mammals ine kaana sadhikkum. Some of them have adapted to fly or live in water. The most unique mammalian characteristics is the presence of milk producing glands, mammary glands, by which the young ones are nourished. Mammals inde unique aayittulla property aanu presence of milk producing glands, mammary glands. They have two pairs of limbs adapted for walking, running, climbing, burrowing, swimming or flying. The skin of mammals is unique in possessing hair. External ears or pinnae are present. Different types of teeth are present in the jaw. Heart is four-chambered. They are homeothermous. Respiration is by lungs. Sexes are separate and fertilization is internal. They are viviparous with a few exceptions and development is direct. ഇത്രയും ഫീച്ചേഴ്സ് ആണ് മമ്മേലിയയുടെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ്. എക്സാമ്പിൾസ് ഒന്നുകൂടെ നോക്കാം. ഓവിപാരസിന് എക്സാമ്പിളാണ് ഓർണിത്തോറിംഗസ് ഓർ പ്ലാറ്റിപ്പസ്. വിവിപാരസ് പ്രസവിക്കുന്നവയ്ക്ക് എക്സാമ്പിൾസ് ആണ് മാക്രോപ്പസ് ഓർ കങ്കാരു, ടീറോപ്പസ് ഓർ ഫ്ലൈയിങ് ഫോക്സ്, കമീലസ് ഓർ ക്യാമൽ, മെക്കാക്ക ഓർ മങ്കി, റാറ്റസ് ഓർ റാറ്റ്, കാനിസ് ഓർ ഡോഗ്, ഫെലിസ് ഓർ കാറ്റ്, എലിഫസ് ഓർ എലിഫൻറ്റ്, ഇക്വസ് ഓർ ഹോഴ്സ്, ഡെൽഫിനസ് ഓർ കോമൺ ഡോൾഫിൻ, ബലിനോപ്റ്റീറ ഓർ ബ്ലൂ വെയിൽ, പന്തീറ ടൈഗ്രിസ്, പന്തീറ ലിയോ. ഇത്രയുമാണ് മാമൽസിൻ്റെ എക്സാമ്പിൾസ്. ഈ ഒരു വീഡിയോയോടുകൂടെ അനിമൽ കിങ്ഡം എന്ന അധ്യായം പൂർണ്ണമാവുകയാണ്. വീഡിയോ ലെസൺസ് പ്ലീസ് സബ്സ്ക്രൈബ് ടു ബയോളജി ക്ലാസ്സസ്. താങ്ക് യു.